Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ കേരളത്തിൽ അധികം ആരും ചെയ്തിട്ടില്ലാത്ത ഒരു റിവ്യൂ വീഡിയോ ആണ്. ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, ചെയ്തിട്ടുണ്ടാവും. എന്തായാലും നമ്മളതിൻ്റെ HZ റീസ്റ്റോറേഷനും കൂടി ചേർത്തിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള മുതൽ. ഇത് 110 cc ഒരു ബിഗിനർ ലെവൽ ATV ആണ്. ATV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ടെറൈൻ വെഹിക്കിൾ എന്നാണ് ശരിക്കുള്ള അതിൻ്റെ മീനിങ്. ഇത് ആൾ ടെറൈൻ പോകാൻ ചാൻസ് കുറവാണ്. ഞാൻ ആദ്യം തന്നെ നെഗറ്റീവ് അടിച്ച് തുടങ്ങുകയാണെന്നുള്ളത് വിചാരിക്കേണ്ട. കാരണം ഈ വണ്ടി കുറച്ച് പരിതാപകരമായ അവസ്ഥയിലാണ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആക്കി എടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു റീസ്റ്റോറേഷൻ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഇതിന് അത്യാവശ്യം നല്ല രീതിക്കുള്ള വർക്ക് തന്നെ ഉണ്ട്. ഇതിനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു തുടങ്ങാം. ഇത് ചൈനീസ് ടൗ ATV എന്ന് പറയും ശരിക്കും ഈ ഒരു വാഹനത്തിന്. ഈ ചൈനീസ് ടൗ എന്തുകൊണ്ടാണ് പറയുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ഇത് ഒരു ബിഗിനർ കാറ്റഗറി 110 cc ATV ആണ്. ഇതിനെ ഫ്രണ്ടിൽ നിന്ന് തന്നെ കണ്ടു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലായിട്ട് ഒരു ക്രാഷ് ഗാർഡ് വരുന്നുണ്ട്. ആ ക്രാഷ് ഗാർഡ് ഫൈബറാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിലൂടെ ഒരു മെറ്റൽ പൈപ്പുകൾ പോകുന്നുണ്ട്. പിന്നെ ഇത് ഫ്രണ്ട് രണ്ടും ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ് വരുന്നത്. നമ്മുടെ ബൈക്കിൻ്റെ ഒക്കെ സെയിം രീതിക്കുള്ള ബൈക്കിൻ്റെ ബാക്കിലൊക്കെ വരുന്നുള്ള ടൈപ്പ് ഷോക്ക് ആപ്സറാണ് വരുന്നത്. ഞാൻ അതിനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എന്താ നമ്മുടെ ബൈക്കിൻ്റെ ഒക്കെ സെയിം ടൈപ്പ് ഷോക്ക് ആപ്സർ തന്നെയാണ് ഇതിലൂടെ വരുന്നത്. ഫ്രണ്ട് രണ്ട് LED ഹെഡ്ലൈറ്റാണ് വരുന്നത്. അതിനുശേഷം ഫ്രണ്ട് രണ്ടെണ്ണം ഡ്രം ബ്രേക്കാണ് വരുന്നത്. സാധാരണ എല്ലാ വാഹനത്തിനും ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും ബാക്ക് ഡ്രം ബ്രേക്കുമാണ് വരാറ്. ഇത് നേരെ തിരിച്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടും ബാക്കും 8 ഇഞ്ച് ടയറാണ്. പക്ഷേ ഫ്രണ്ടിലെ കുറച്ചുകൂടി വലുതാണ്, ബാക്കിലെ കുറച്ച് ചെറുതാണ്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത് 19.78 വരുന്നത്. ഇത് വരുമ്പോഴേക്ക് 18 × 9.50 വരുന്നത്. അത് റിമ്മിൻ്റെ സൈസ് രണ്ടും ഒരേപോലെയാണ്. പക്ഷേ ഇതിന് ഹൈറ്റ് കൂടുതലും ഇതിന് ഹൈറ്റ് കുറഞ്ഞ് വീതി കൂടുതലാണ് വരുന്നത്. വണ്ടിക്കാകെ 3 ഗിയറുകളും, ഒരു ഫോർവേഡ്, ഒരു ന്യൂട്രൽ, ഒരു റിവേഴ്സ്. ഇത് ബൈക്കിൻ്റെ സെയിം എഞ്ചിനാണ് വരുന്നത്. 110 cc കാർബറേറ്റർ എഞ്ചിനാണ് വരുന്നത്. 4 സ്ട്രോക്ക് എഞ്ചിനാണ്. പിന്നെ നേരെ ബൈക്കിൻ്റെ എഞ്ചിനായതുകൊണ്ട് തന്നെ ചെയിൻ ഡ്രൈവ് ആയിട്ടാണ് ഇതിനെ വർക്ക് ചെയ്യിക്കുന്നത്. ചെയിൻ ഡ്രൈവ് ഇതാ നേരെ ബാക്കിലെ ഈ ഒരു ആക്സിലേക്ക് വന്ന് ജോയിൻ്റ് ആവുകയാണ് ചെയ്യുന്നത്. ആക്സിൽ തന്നെയാണ് ഇതിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെയും കൊടുത്തിട്ടുള്ളത്, ചെയിനിൻ്റെയും കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ സിംഗിൾ ഷോക്ക് ആപ്സർ തന്നെയാണ് വരുന്നത്. അതിൽ ഈ സിംഗാമിൽ വന്നിട്ട് ഇതാ ഈ പോർഷനിലായിട്ടാണ് ഇതിൻ്റെ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നത്. ഇത് ബാക്കിലേക്ക് വലിച്ചിട്ട് ഇത് ടൈറ്റ് ചെയ്താലാണ് ഇതിൻ്റെ ചെയിൻ അഡ്ജസ്റ്റ് ആവുക. ഇതിൽ കുറേ ഡീഫോൾട്ടുകളുണ്ട്. ഇതെല്ലാം ക്ലിയർ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പണി എന്ന് പറയാൻ ഇതിനെ കംപ്ലീറ്റ് റീസ്റ്റോറേഷനായിട്ട് ഇത് അഴിക്കുകയല്ല. ആദ്യം ഇതിൻ്റെ മെക്കാനിക്കൽ സെക്ഷൻ ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ ഇതിനെ ഞാൻ കംപ്ലീറ്റ് റീസ്റ്റോറേഷനിലേക്ക് പോകുള്ളൂ. പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റാണ് ഇത് വരുന്നത്. ഈ സസ്പെൻഷനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതാ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ടാങ്കിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 2 ലിറ്റർ ടാങ്കാണ്. ഇതിൽ പെട്രോളും ഓയിലും മിക്സ് ചെയ്തൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. 4 സ്ട്രോക്ക് ആയതുകൊണ്ട് ഡയറക്റ്റായിട്ട് പെട്രോൾ ഒഴിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ ബാറിലായിട്ട് ഇത് നമ്മളുടെ ബാക്ക് ബ്രേക്കിൻ്റെയാണ്. അതുപോലെ തന്നെ ഇതിൽ 2 കേബിൾ പോകുന്നുണ്ട്. ഈ 2 കേബിളും 2 ടയറിലേക്ക് ഇൻഡിവിജ്വലായിട്ടാണ് പോകുന്നത്. പിന്നെ ഇത് തം ത്രോട്ടൽ ആക്സിലേറ്റർ അല്ല, നോർമൽ നമ്മുടെ ബൈക്കിൻ്റെ രീതിക്ക് തന്നെയാണ് ഇതിൻ്റെ ആക്സിലേറ്റർ വരുന്നത്. പിന്നെ ഇവിടെ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സ്വിച്ചുകളാണ്. ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്, ഹെഡ്ലൈറ്റിൻ്റെ ഓണും ഓഫ് വന്നിട്ടുണ്ട്, അതുപോലെ ഹോണുണ്ട്. ഈ ഭാഗത്തായിട്ട് സെൽഫ് സ്റ്റാർട്ടിൻ്റെ സ്വിച്ചുണ്ട്. ഇത് ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞ ഒരു സാധനങ്ങളും വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇത്രയാണ് ആകെ ഹാൻഡിൽ ബാറിലുള്ളത്. ചാവി ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിക്കുടുങ്ങിയതാണ്, അതുകൊണ്ട് ചാവീൻ്റെ കാര്യത്തിലും പ്രതീക്ഷയൊന്നുമില്ല. ഇനി നമുക്കിതിനെ ചെയ്യാനുള്ള വർക്കുകൾ മെക്കാനിക്കൽ വർക്ക്, പെയിൻറ്റിങ്, പിന്നെ ഫൈബർ ബോഡിയിൽ കുറച്ച് സ്ഥലത്ത് പാച്ച് വർക്കുകളുണ്ട്. അതിൽ പല സ്ഥലങ്ങളും പൊട്ടിയിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ, പിന്നെ ഒരു പ്രോപ്പർ സീറ്റ് ചെയ്യാണ്ട്. ഈ സീറ്റ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റ് അവർ ഉണ്ടാക്കിയ പോലെയാണ്.
അപ്പോൾ ഈ സീറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ ഓൾറൗണ്ടായിട്ട് ഇതിനൊന്ന് വെടിപ്പായിട്ട് എടുക്കാനുണ്ട്. ഇനി നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ഓടിച്ച് നോക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ ചാവിയില്ല, അതുപോലെ ബാറ്ററി ഇല്ല. അപ്പോൾ ഒന്ന് തള്ളി സ്റ്റാർട്ടാക്കണം, നിങ്ങൾ ക്ഷമിക്കുക. കൂടുതലായിട്ട് ഞാൻ ഇതിൻ്റെ റീസ്റ്റോറേഷന് ശേഷം ഓടിച്ച് കാണിച്ചു തരാം. കാരണം ഇത് കൊണ്ടുപോകാനൊരു ധൈര്യമല്ലാത്തത് മെയിനായിട്ട് ഇവിടുത്തെ ബുഷുകളെല്ലാം പോയിട്ടുണ്ട്. ഈ ബുഷ് വൻ ഡേഞ്ചറാണ്. കാരണം ഈ ടയറിൻ്റെ അലൈൻമെൻറ്റ് പക്ക പോയി കിടക്കുകയാണ്. ഇത് ശരിക്കും ഇത് ഒരു ചെരിഞ്ഞ് തന്നെ ഇരിക്കുക, പക്ഷേ ഇത് നല്ല രീതിക്ക് ചെരിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഇത് എനിക്ക് തന്ന ടീമുകൾ സ്റ്റണ്ടിങ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനെക്കൊണ്ടുള്ള എല്ലാ ഇമ്പാക്റ്റും ഇതിൻ്റെ ഫ്രണ്ട് വീലിലേക്കുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഏകദേശം ഇത്രയൊക്കെ തന്നെയാണുള്ളത്. നമ്മളുടെ ഡീറ്റെയിൽ വീഡിയോസ് ഇനി അടുത്ത് വരുന്നതാണ്. അത് എന്നുള്ളത് ചോദിക്കരുത്, എന്തായാലും വരാതെക്കില്ല. പിന്നെ ഇലക്ട്രിക് സ്കൂട്ടർ വർക്ക് പെൻഡിങ് തന്നെയാണ്. അത് ചെയ്യാത്തതിൻ്റെ 1-2 റീസൺ എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മളുടെ ഭരണത്തിൻ്റെ അവസ്ഥ കൊണ്ട് ആ വണ്ടി റോട്ടിൽ ഇറക്കുക നേരെ പിടിച്ച് അകത്തിടും. അതാണ് മെയിൻ കാര്യം. അതുകൊണ്ടാണ് ഞാനത് ഭയങ്കരമായിട്ട് ഡിലേ ആക്കുന്നത്. ഭരണം മാറുമ്പോൾ നമുക്കത് കംപ്ലീറ്റ് ആക്കാം. അതിന് മുമ്പേ ഞാൻ മാക്സിമം കംപ്ലീറ്റ് ആക്കാം. പക്ഷെ അത് ഇതേപോലെ ഓഫ് റോഡ് പർപ്പസിന് മാത്രമായി പോകും. അപ്പോൾ എടുത്ത അത്രയും എഫേർട്ടും കാശും അതിന് വെറുതെ പോകും. അല്ലെങ്കിൽ പിന്നെ കേരളത്തിന് പുറത്തുള്ള ആരെങ്കിലും ഒന്ന് സ്പോൺസർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ആക്കാം. അതിൻ്റെ വർക്ക് അറിയാത്തതുകൊണ്ടോ കാര്യങ്ങളൊന്നുമല്ല. എല്ലാ സാധനങ്ങളും വാങ്ങി എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതാണ് പ്രശ്നം, റോട്ടിൽ ഇറക്കാനുള്ള അനുമതിയില്ല. MVD മാമന്മാരും പോലീസ് മാമന്മാരും ഇനി ബാക്കിയുള്ളവരും ഓടിച്ചിട്ട് പിടിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ തൽക്കാലം അതിനവിടെ ഷെഡിൽ തന്നെ ഇരിക്കട്ടെ. എന്തായാലും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസും അതുപോലെ അതിനെ ഒന്ന് ഫുള്ളാക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്, വണ്ടി ഓടിയിട്ടില്ലെങ്കിലും. പക്ഷേ ഓടിയിട്ടില്ലെങ്കിലും എന്ന് പറയാനുള്ള പ്രശ്നം, അതിൻ്റെ ബാറ്ററി ഡെഡായി കഴിഞ്ഞാൽ നല്ലൊരു സംഖ്യ പോയി കിട്ടും. അപ്രോക്സിമേറ്റ്ലി ബാറ്ററിക്ക് ഒരു 30 ഉറുപ്പ്യൻ്റെ മുകളിൽ എനിക്ക് എക്സ്പെൻസ് ആയതാണ്. അപ്പോൾ ആ ഒരു കാര്യം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ആ ബാറ്ററി എടുത്തിട്ട് എൻ്റെ സ്കൂട്ടറിന് വെച്ച് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.